അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു. ഈ ലോകത്തിൽ അള്ളാഹു സർവവസ്തുക്കളെയും സൃഷ്ടിച്ചിട്ടുള്ളത് ഇണകളായിട്ടാണ്. പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായി പറഞ്ഞ ഒരു കാര്യം കൂടിയാണിത്. മനുഷ്യ സമൂഹത്തിൻ്റെയും മറ്റു ജീവജാലങ്ങളുടെയും സസ്യങ്ങളുടെയും നിലനിൽപ്പ് തന്നെ ഈയൊരു കാര്യം അടിസ്ഥാനമാക്കിയാണ്. ഈ ലോകത്തുള്ള സർവവസ്തുക്കളെയും ഇണകളാക്കി അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ ഒരുപക്ഷെ ഈ വംശങ്ങൾ തന്നെ ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് അള്ളാഹു നൽകുന്ന ഒരു ഭാഗ്യമായിട്ടാണ് നാം ഇണകളെ കാണേണ്ടത്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഇണകളെ വളരെയധികം സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പ്രവാചക ഹദീസുകളിലൂടെ നമുക്ക് ഇക്കാര്യം വളരെ വ്യക്തമാക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ അവിടുത്തെ ഭാര്യമാരോട് കാണിച്ച സ്നേഹവും വിട്ടുവീഴ്ചയും ഓരോ മനുഷ്യരും അവരുടെ ജീവിതത്തിൽ പകർത്തിയാൽ നാം ഇന്ന് കാണുന്ന രീതിയിലുള്ള കുടുംബ പ്രശ്നങ്ങൾ ഒരിക്കലും തന്നെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നില്ല. ഇത്തരത്തിൽ പണ്ഡിതന്മാർ നമ്മോട് നമ്മുടെ ഭാര്യമാരോട് ചെയ്യാൻ കൽപ്പിച്ച 10 കാര്യങ്ങളെക്കുറിച്ചാണ് നാം ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഒന്നാമതായി, അവളുടെ തൃപ്തിയെ പരിഗണിച്ചുകൊണ്ട് അവൾക്ക് വേണ്ടി ചെലവഴിക്കലാണ്. രണ്ടാമതായി, അവൾ രോഗിയായാൽ അവളെ പരിചരിക്കുകയും അവൾക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുക. മൂന്നാമതായി, ഭർത്താവ് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഭാര്യയെ ഭക്ഷിപ്പിക്കുക. നാലാമതായി, അവൻ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ അവൾക്കും വസ്ത്രം ധരിപ്പിക്കുക. അതായത് അവൻ വസ്ത്രങ്ങൾ വാങ്ങിയാൽ അവൾക്കും വാങ്ങുക എന്നതാണ് ഉദ്ദേശം. അഞ്ചാമതായി, ഭാര്യയെ ആവശ്യമില്ലാതെ സംശയിക്കാതിരിക്കുക. ഇതാണ് അധിക കുടുംബത്തിൻ്റെയും തകർച്ചയ്ക്ക് കാരണം. പരസ്പരമുള്ള വിശ്വാസം ഇല്ലായ്മയാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം സംശയിക്കാതെ ഇരിക്കുക എന്നത് കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് നല്ല ഒരു കാര്യമാണ്. ആറാമതായി, ആവശ്യമില്ലാതെ അവളോട് ദേഷ്യപ്പെടാതിരിക്കുക. ദേഷ്യം മാറിയതിനു ശേഷം മാത്രം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ഏഴാമതായി, കുട്ടികളുടെ അടുത്തു വെച്ച് അവരെ അപമാനിക്കാതിരിക്കുകയും മോശമാക്കാതിരിക്കുകയും ചെയ്യുക. എട്ടാമതായി, വീടിനുള്ളിൽ തൻ്റെ ഭാര്യയുമായി നല്ല രീതിയിലുള്ള സംസാരത്തിൽ ഏർപ്പെടുകയും അവളുമായി തമാശകളും പ്രയാസങ്ങളും പങ്കുവെക്കുകയും ചെയ്യുക. എന്നാൽ സ്വർഗം പോലെ ഒരു മനുഷ്യന് തൻ്റെ വീട് അനുഭവപ്പെടും. ഒൻപതാമതായി, മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് തൻ്റെ ഭാര്യയുടെ മാനം കളയാതിരിക്കുക, അവളെ അപമാനിക്കാതിരിക്കുക. പത്താമതായി, നമ്മുടെ ഭാര്യമാരോട് അധിക സമയങ്ങളിൽ നമ്മൾ നന്ദി ചെയ്യലാണ്. ഇതിലുപരി ഒരുപാട് കാര്യങ്ങൾ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഭാര്യമാരും നമ്മളെപ്പോലെ മനുഷ്യരാണ് എന്നും അവർ സ്നേഹവും ആദരവും ആഗ്രഹിക്കുന്നുണ്ട് എന്നും മനസ്സിലാക്കലും ഓരോ ഭർത്താക്കന്മാരുടെ മേലിലും നിർബന്ധമായ ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള ഒരു സ്വഭാവമാണ് ഒരു ഭർത്താവ് സ്വീകരിക്കുന്നതെങ്കിൽ അവൻ്റെ വീട് സ്വർഗതുല്യമായി മാറും എന്നത് തീർച്ചയാണ്. മനഃശാസ്ത്രപരമായി ഈ കാര്യങ്ങൾ ഒരാൾ പരിഗണിച്ചാൽ തൻ്റെ വീട് വളരെയധികം ആശ്വാസകരമായി അദ്ദേഹത്തിന് തോന്നുകയും ചെയ്യും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുറുകെ പിടിക്കുമ്പോഴാണ് ജീവിതത്തിൽ ഉന്നത വിജയം നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതാല സമാധാനമുള്ള ജീവിതം നൽകി നാം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നല്ല ഇണകളായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് പിന്നീട് കാണാം. ദുആ വസിയത്തോടെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.